ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഏത് ശ്ലോകം 55 അല്ലേ? ഓക്കെ. ഹരേ കൃഷ്ണ. ഇന്നലെ അനിത മാതാജി ഇന്നലെ പരീക്ഷ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇന്ദു മാതാജി പറഞ്ഞോ? പറഞ്ഞിട്ടില്ല മാതാജി. ഇന്ദു മാതാജി ഇന്നലെ എക്സാം എഴുതിയിരുന്നു. അനിത മാതാജി ഇന്നലെ എക്സാം ഉണ്ടായിരുന്ന മാതാജി? ഇല്ലില്ല, ഇന്നലെ വൈകുന്നേരത്തെ ക്ലാസ്സിൽ മാതാജി എഴുതി. വേഗം മാതാജിക്ക് നാട്ടിൽ പോവാത്ര, അതുകൊണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇന്നലെ എന്തൊക്കെയാ നമ്മൾ പഠിച്ചത്? ബുദ്ധി, സുഖം, പിന്നെ 3 ഇതിന്റെ ഗുണങ്ങളുടെ ഇത് ചോദിച്ചിട്ടുണ്ട്. സത്വഗുണം, തമോ ഗുണത്തിന്റെ. തമോ ഗുണത്തിന്റെ എന്താണ് ചോദിച്ചത്? ഗുണങ്ങൾ എന്തൊക്കെയാണ് ചോദിച്ചിട്ടുണ്ട്. ഇന്നലെയാണോ നാല് വർണ്ണങ്ങളിലുള്ള ഭാവങ്ങളൊക്കെ പറഞ്ഞത്? അപ്പൊ ഇന്നലെ എന്തൊക്കെയാ നമ്മൾ പറഞ്ഞത്? സുഖത്തെ കുറിച്ച്, 3 തരത്തിലുള്ള സുഖത്തെ കുറിച്ച് പറഞ്ഞു. പിന്നെ ബുദ്ധിയെ കുറിച്ച് പറഞ്ഞ, പിന്നെ 4 വർണ്ണത്തിലുള്ളവരുടെ സ്വഭാവങ്ങൾ പറഞ്ഞു അല്ലെ? ബ്രാഹ്മണരുടെ സ്വഭാവം എങ്ങനെയാണ്? സ്വഭാവത്തിലുള്ള ഗുണങ്ങള്, ഗുണവിശേഷങ്ങള്: ശാന്തത, ആത്മസംയമനം, തപസ്, ഭക്തി, വിനയം. വിനയില്ല. ആരാ വിനയം പറഞ്ഞ? എന്നെ തെറ്റിച്ചത്. ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, ജ്ഞാനം, ആസ്തിക്യം. ഇതാണ് ബ്രാഹ്മണരുടെ സ്വഭാവത്തിലുള്ള ഗുണങ്ങൾ. ക്ഷത്രിയന്റെ ആണെങ്കിലോ പരാക്രമം, ബലം, നൈപുണ്യം, നൈപുണ്യം, ധൈര്യം, കൃഷി, ഗോരക്ഷ, വ്യാപാരം, വൈശ്യരുടെ, ശൂദ്രരുടെ എന്താണ്? അധ്വാനം, പരിചരിക്കലൊക്കെയാണ് ശൂദ്രരുടെ നമ്മൾ പറഞ്ഞത് അല്ലെ? പിന്നെ വേറെ നമ്മൾ ഇന്നലെ പറഞ്ഞത്? പിന്നെ ഭഗവാൻ ബ്രഹ്മപദം പ്രാപിക്കാനായിട്ട് ഉള്ള പദ്ധതിയെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ ഇവിടെ? എങ്ങനെയുള്ളവർക്കാണ് ബ്രഹ്മപദം പ്രാപിക്കാൻ സാധിക്കാന്ന് പറഞ്ഞു. ആത്മസംയമനം നേടിയവന്, അനാസക്തനും ഭൗതികമായിട്ടുള്ള സുഖഭോഗങ്ങളെല്ലാം അവഗണിച്ചവനുമായിട്ടുള്ള ഒരു വ്യക്തിക്ക് ത്യാഗ പരിശീലനത്തിലൂടെ പരമമായിട്ട് മോചനം നേടാൻ സാധിക്കും. അങ്ങനെയുള്ള വ്യക്തിക്ക് എന്താണ്? ആ ബ്രഹ്മപദം പ്രാപിക്കാൻ സാധിക്കും. അതിനുള്ള പദ്ധതിയെ കുറിച്ചാണ് 51 മുതലുള്ള ശ്ലോകത്തില് ഭഗവാൻ പറഞ്ഞു തരുന്നത്. എന്താ പറഞ്ഞത്? തന്റെ ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ട് സ്ഥിരനിശ്ചയനായിട്ട് മനസ്സിനെ നിയന്ത്രിക്കുക, ഭോഗവിഷയങ്ങളെ ത്യജിക്കുക, രാഗോദ്വേഷങ്ങൾ ഇല്ലാതിരിക്കുക, വിജന സ്ഥലത്ത് താമസിച്ച് ഭക്ഷണം നന്നേ ചുരുക്കി, ശരീരം, മനസ്സ്, വാക്ക് ഇതിനെ കീഴടക്കി ധ്യാനയോഗം അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിക്ക് വിരക്തനായിട്ടും മിഥ്യാഹങ്കാരം, ബലത്തെ കുറിച്ചുള്ള മതം, മിഥ്യാഭിമാനം, കാമം, ക്രോധം, ഭൗതികമായ ദ്രവ്യങ്ങളിലുള്ള ആഗ്രഹം, ഈ പറഞ്ഞ ദോഷങ്ങളെല്ലാം ഒഴിഞ്ഞു മാറ്റി തെറ്റായ അതീശത്വ ബോധമില്ലാതെ എന്ത് സാധിക്കും? സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നു നമ്മള് കണ്ടു. പിന്നെന്താ പറഞ്ഞത്? ബ്രഹ്മഭൂത ഭക്തിയിൽ എത്തിക്കഴിഞ്ഞ വ്യക്തിയുടെ എങ്ങനെയായിരിക്കും ആ വ്യക്തിയുടെ പെരുമാറ്റം അല്ലെങ്കിൽ സ്വഭാവം എങ്ങനെയാണ്? ആ വ്യക്തിക്ക് എന്ത് പരമാനന്ദം അനുഭവിക്കാൻ സാധിക്കും. പിന്നെ സുഖദുഃഖങ്ങളില്ല ആ വ്യക്തിക്ക്. എല്ലാറ്റിനെയും സമഭാവനയോടെ കാണാൻ ആ വ്യക്തിക്ക് സാധിക്കും. അയാള് അവിശുദ്ധ ഭക്തിയോട് കൂടി എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കും.
അല്ലെ? ഉം. പിന്നത്തെ ശ്ലോകത്തില് ഭഗവാൻ എന്ത് പറഞ്ഞു തന്നു? 55 എടുത്തോ? ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ചെയ്യാൻ ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാന്, ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാന്റെ സേവനം കൊണ്ട് അറിയാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധം നേടുമ്പോൾ വ്യക്തിക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കും എന്ന് 55-ാമത്തെ ശ്ലോകത്തിൽ. അതായത് ഭക്തിയുടെ സേവനത്തിലൂടെ അല്ലാതെ ഭഗവാനെ അറിയാനായിട്ട് വേറൊരു വഴിയില്ല എന്നുള്ളത് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ് നമുക്ക്. പിന്നെ 56 എടുത്തോ? ഇല്ലല്ലേ? ഇല്ല. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവകർമാണ്യപി സദാ കുർവാണോ മദ്വ്യപാശ്രയഃ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതു തരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായി എന്റെ ധാമം പ്രാപിക്കും. അപ്പോ ഏത് തരത്തിലുള്ള പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരുന്നാലും ശരി, ഭഗവാനെ മാത്രമാണ് ആ വ്യക്തി ആശ്രയിക്കുന്നതെങ്കിൽ ഭഗവാന്റെ വിശുദ്ധ ഭക്തൻ ഭഗവാന്റെ കാരുണ്യം കൊണ്ടും സംരക്ഷണം കൊണ്ടും എന്താണ് പറയുന്നത്, അനശ്വരമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള സാമ്രാജ്യം, ഭഗവാന്റെ ആ ധാമം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എത്തരത്തിലുള്ള പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും ശരി, ഏത് തരത്തിലുള്ള പ്രവൃത്തിയിൽ ഏർപ്പെട്ടാലും ഭഗവാനെ മാത്രം ആശ്രയിക്കുന്ന ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് ഭഗവാന്റെ കാരുണ്യം കൊണ്ടും ഭഗവാന്റെ സംരക്ഷണം കൊണ്ടും എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്? അനശ്വരമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ ആ ധാമം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ചെയ്യുന്ന പ്രവൃത്തികൾ എങ്ങനത്തിലുള്ളതായിക്കോട്ടെ, ഒരു ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അതിന് ചിലപ്പോ സമയപരിധികൾ ഉണ്ടാവില്ലേ? എത്ര സമയത്തും ഏത് സമയത്തും ചെയ്യേണ്ടതായിട്ടൊക്കെ വരാം. അങ്ങനെ 100% ഭഗവാനോട് കൂടി ഭഗവാനോടുള്ള ആഗ്രഹത്തോടു കൂടി ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ടും എന്താണ് സാധിക്കുന്നത്? ഭഗവാന്റെ ധാമം പ്രാപിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ചേതസാ സർവകർമാണി മയി സന്യസ്യ മത്പരഃ ബുദ്ധിയോഗാമുപാശ്രിത്യ മച്ചിത്ത സതതം ഭവ. സകല കർമ്മങ്ങളിലും എന്നെ ആശ്രയിക്കൂ, എന്നിട്ട് എന്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിക്കുക. അങ്ങനെയുള്ള ഭക്തിയുടെ സേവനത്തിൽ എന്നെ പറ്റിയുള്ള പൂർണ്ണമായ ബോധവും ഉണ്ടായിരിക്കണം. അപ്പൊ എന്ത് ചെയ്യണമെന്ന് പറയണത്? എല്ലാ കർമ്മങ്ങളിലും എന്നെ ആശ്രയിക്കാൻ, എന്നിട്ട് എന്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിക്കുക. അപ്പൊ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് ഭഗവാനെ ഓർത്തുകൊണ്ട് ചെയ്യാൻ, കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്യാനാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. എന്നിട്ട് എന്ത് ചെയ്യണം? ഭഗവാന്റെ സംരക്ഷണം അതില് സദാ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. കാരണം നമ്മളൊരു സേവകനെ പോലെ ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് പിന്നെന്താണ് പറഞ്ഞത്? ഭഗവാന്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അതായത് എപ്പോഴും ഭഗവാനെ തന്നെ സേവിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ആരുടെ സംരക്ഷണം ഉണ്ടാവും? ഭഗവാന്റെ സംരക്ഷണം ഉണ്ടാവും. അങ്ങനെ ഭഗവാന്റെ സംരക്ഷണത്തിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ഒരു ഭക്തിയുടെ സേവനത്തില് എന്നെ പറ്റിയുള്ള പൂർണ്ണ ബോധവും ഉണ്ടായിരിക്കണം. അപ്പൊ ഇതൊക്കെ ചെയ്യണത് എങ്ങനെയായിരിക്കും? ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ. കാരണം ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ. നമ്മുടെ ജീവിതത്തിന്റെ മനുഷ്യന്റെ പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവത് സേവനമാണ് എന്ന പൂർണ്ണ ബോധത്തോടെ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. എല്ലാ കർമ്മങ്ങളും ഭഗവാനെ ആശ്രയിച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഭഗവാന്റെ സദാ സംരക്ഷണത്തില് ഏർപ്പെടാൻ സാധിക്കുക, പ്രവർത്തിക്കാനായിട്ട് സാധിക്കുക. അങ്ങനെ ആയിരിക്കണം എന്ത് ചെയ്യേണ്ടത്? നമ്മള് കർമ്മങ്ങൾ ചെയ്യേണ്ടത്. എപ്പോഴും ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് ഭഗവാന് വേണ്ടിയിട്ടായിരിക്കണം കർമ്മങ്ങൾ ചെയ്യേണ്ടത്. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദാതരിഷ്യസി അഥ ചേത്തോമഹങ്കാരൻ നാശോഷ്യസി വിനക്ഷ്യസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിലെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എന്നെ കുറിച്ച് ബോധവാനായിരുന്നാല്, ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധവാനായിരുന്നാൽ ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ എന്ത് സാധിക്കും? ഭൗതിക ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളെയും അതിജീവിക്കാനായിട്ട് സാധിക്കും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് ഭഗവാന്റെ അഭിമതം അനുസരിക്കാതിരുന്നാലോ നാശമായിരിക്കും ഫലം.
അപ്പൊ എപ്പോഴും എന്താണ്, ഭഗവാനെ കുറിച്ച് പൂർണ്ണ ബോധത്തോടെ ഇരുന്ന് കഴിഞ്ഞാൽ ഭഗവാന്റെ പ്രസാദം കൊണ്ട്, നമുക്കറിയാം പ്രസാദേ സർവ്വ ദുഃഖാനാം എന്ന് പറഞ്ഞാൽ എല്ലാ പ്രസാദം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? സർവ്വ ദുഃഖങ്ങളും ഇല്ലാതാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ ആ പ്രസാദം കൊണ്ട് നമ്മുടെ ഭൗതിക ജീവിതത്തിൽ എല്ലാ ക്ലേശങ്ങളും അതിജീവിക്കാൻ സാധിക്കും. എങ്ങനെയാണ്? ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധം നമ്മൾക്കുണ്ടെങ്കിൽ. ആ ബോധത്തോടെ പ്രവർത്തിച്ചില്ലെങ്കിൽ നമുക്ക് എന്താണ്? നമ്മൾക്ക് നാശമായിരിക്കും ഫലം. ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷനാണ്, എല്ലാത്തിന്റെയും ഉൽപ്പത്തി ഭഗവാനിൽ നിന്നാണ്, എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാനിൽ നിന്നാണ് എന്ന് മനസ്സിലാക്കാതെ ആ ഒരു ബോധമില്ലാതെ പ്രവർത്തിച്ചാൽ, മിഥ്യാഹങ്കാരം കൊണ്ട് ഞാനാണ്, എന്റേതാണ് എന്നുള്ള ചിന്ത കൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിൽ നമുക്ക് എന്താണ്? നമുക്ക് നാശമായിരിക്കും അതിന്റെ ഫലം. നേരെ മറിച്ച് ഭഗവാനെ കുറിച്ചുള്ള ബോധത്തോടെ ഭഗവാനാണ് സർവസ്വവും എന്ന് ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണെങ്കിലോ നമുക്ക് ഭഗവാന്റെ ധാമത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയല്ലെങ്കിൽ മിഥ്യാഹങ്കാരത്തോടെ എല്ലാതും എന്റേതാണ്, ഞാനാണ് എല്ലാത്തിന്റെയും ഉടമസ്ഥൻ എന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് നാശമായിരിക്കും ഫലം. യദഹങ്കാരമാശ്രിത്യ നായോത്സ്യ ഇതി മന്യസേ മിഥ്യേഷ്യ വ്യവസായസ്തേ പ്രകൃതിം സ്വാനിയോക്ഷ്യതി. എന്റെ നിർദ്ദേശത്തെ അനുസരിക്കുന്നില്ലെങ്കിൽ, യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ നീ വഴി പിഴച്ചു പോകും. മാത്രമല്ല നിന്റെ സ്വഭാവം പ്രകൃതിയാൽ നീ യുദ്ധത്തിൽ ഏർപ്പെടുക തന്നെ വേണം. ഇവിടെ എന്താ പറഞ്ഞ, അർജുനനോട് എന്താ പറഞ്ഞത്? ഭഗവാൻ യുദ്ധം ചെയ്യാനാ പറയുന്നത് അല്ലെ? നീ യുദ്ധം ചെയ്യണം. കാരണം വെച്ചിട്ടുണ്ടെങ്കില് അർജുനൻ എന്താ പറഞ്ഞത്? എന്റെ ബന്ധുക്കളാണ്, സുഹൃത്തുക്കളാണ്, അവരോടുള്ള ഒരു മമത കാരണം കൊണ്ട് യുദ്ധം ചെയ്യാതെ പിന്മാറാണ്. അപ്പൊ പറയാണ്, നീ എന്റെ നിർദ്ദേശം അനുസരിച്ചില്ലെങ്കിൽ എന്താ ചെയ്യുന്നത്? അതായത് നീ യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ നീ വഴിപിഴച്ചു പോകും. കാരണം ഒന്ന് പറയാണ് നീ, കാരണം ഭഗവാൻ പറയാണ് അല്ലെ, ഭഗവാൻ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ നീ നിനക്ക് വഴിപിഴച്ചു പോകും. മാത്രമല്ല പിന്നെ അടുത്ത പോയിന്റ് എന്താ പറഞ്ഞത്? നിന്റെ സ്വഭാവം പ്രകൃതിയാൽ നീ യുദ്ധത്തിൽ ഏർപ്പെടുക തന്നെ വേണം. കാരണം അർജുനൻ ഏത് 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 വർണ്ണത്തിൽ എങ്ങനെ ജനിച്ചവനാണ്? ക്ഷത്രിയനാണ് അർജുനൻ. ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അർജുനൻ തന്റെ ധർമ്മം ചെയ്തില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും എന്താ സംഭവിക്കുന്നത്? ആ യുദ്ധം ധർമ്മം ചെയ്യാത്തതിന്റെ ഫലം, അതായത് പാപഫലം അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അർജുനന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. നീ ക്ഷത്രിയനായത് കൊണ്ട് തന്നെ നിന്റെ ആ സ്വഭാവം അനുസരിച്ച്, നിന്റെ ആ ക്ഷത്രിയ ധർമ്മം അനുസരിച്ച് നീ യുദ്ധത്തിൽ ഏർപ്പെടുക തന്നെ വേണം. അപ്പൊ എന്തായാലും നീ ചെയ്യേണ്ടത് തന്നെയാണ്. ഞാൻ പറയുന്നത് നീ അനുസരിച്ചില്ലെങ്കിൽ നിനക്ക് എന്ത് സംഭവിക്കും? നീ വഴിപിഴച്ചു പോകുമെന്ന് പറയാണ് ഇവിടെ. പിന്നെന്താ പറഞ്ഞു കൊടുക്കുന്നത്? ഒന്നും കൂടി പറഞ്ഞു കൊടുക്കാണ്, ഒത്തിരി കൂടി ക്ലിയർ ആക്കി കൊടുക്കാണ്. സ്വഭാവജേന കൗന്ദേയ നിബദ്ധാസ്വേന കർമ്മണ കർത്തും നേച്ഛസി യന്മോഹാത് കരിഷ്യസാവശോപിതത്. അല്ലയോ പാർത്ഥ, വ്യാമോഹം കൊണ്ട് നീ ഇപ്പോൾ എന്റെ ആജ്ഞ നിറവേറ്റാൻ മടിക്കുന്നു. എന്നാൽ സ്വാഭാവികമായ കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങി അനിഷ്ടമായി തോന്നുന്ന അതേ കർമ്മം നിനക്ക് ചെയ്യേണ്ടി വരും. ഇവിടെ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ഇപ്പൊ വ്യാമോഹം കൊണ്ട് തന്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒക്കെ ആലോചിച്ച് അങ്ങനത്തെ ഒരു ചിന്ത കൊണ്ടാണ് അർജുനൻ ഇപ്പൊ എന്ത് ചെയ്യാൻ മടിക്കുന്നത്? ഭഗവാന്റെ ആജ്ഞ നിറവേറ്റാൻ മടിക്കുന്നത്. അല്ലാണ്ട് ഭഗവാനോടുള്ള ഇഷ്ടക്കേട് കൊണ്ടല്ല അല്ലെ. കാരണം അർജുനൻ എന്താ ചിന്തിക്കുന്നത്? തന്റെ ബന്ധുക്കളാണ്, തന്റെ സുഹൃത്തുക്കളാണ് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അർജുനൻ എന്തിനു മടിക്കാണ്? ഭഗവാൻ പറയുന്ന ആ യുദ്ധം ചെയ്യാനായിട്ട് അർജുനൻ മടിക്കാണ്. പക്ഷെ ഭഗവാൻ എന്താ പറയുന്നത്? സ്വാഭാവികമായ കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങി, കാരണം നിന്റെ കർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. ആ കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങിയിട്ട് അനിഷ്ടമായി തോന്നുന്ന അതേ കർമ്മം നിനക്ക് നിർവഹിക്കേണ്ടി വരും. ഇപ്പൊ നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും നീ നിന്റെ കർമ്മം ചെയ്യേണ്ടതായിട്ട് വരും. കാരണം നിന്റെ ജോലി എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും നിന്റെ ആ കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങേണ്ടതായിട്ട് നിനക്ക് വരും. കാരണം നിന്റെ ആ സ്വഭാവത്തിൽ എന്താ വരുന്നത്? യുദ്ധം ചെയ്യുക. ക്ഷത്രിയന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യുക. നീ ക്ഷത്രിയനായതുകൊണ്ട് നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും അനിഷ്ടമായ കർമ്മം നിനക്ക് അനുഷ്ഠിക്കേണ്ടതായിട്ട്, നീക്ക് ചെയ്യേണ്ടതായിട്ട് വരും. സ്പീഡ് ഉണ്ടോ ഞാൻ പറയുന്നത്? ഓക്കെ ആണോ? മനസ്സിലാക്കുന്നുണ്ടോ? ഈശ്വര സർവഭൂതാനാം ഹൃദേശേർജുന തിഷ്ഠതി ഭ്രാമയാൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ഭഗവാൻ അർജുനോട് എന്താ പറഞ്ഞു കൊടുക്കുന്നത്? അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നു. എല്ലാവരുടെ ഉള്ളിലും ആരിയ്ക്കുന്നുണ്ട്? ഭഗവാൻ
ഭഗവാൻ പരമാത്മാവായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ എപ്രകാരമാണോ നമ്മൾ ഭൗതികമായിട്ടുള്ള നമ്മുടെ ശക്തി കൊണ്ട് നമ്മളൊരു യന്ത്രം നിർമ്മിച്ച് പ്രവർത്തിപ്പിക്കുന്നത്, അതേപോലെ ഭഗവാൻ എന്ത് ചെയ്യാണ്? ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നു. അപ്പൊ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്, എല്ലാവരുടെ ഉള്ളിലും ഞാൻ പരമാത്മാവേ ഇരിക്കുന്നുണ്ട്. ഞാൻ എന്തുകൂടി ചെയ്യുന്നുണ്ട്? ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നതും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ് എന്ന് അർജുനനോട് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കണം. എപ്രകാരമാണോ ഭൗതിക ശക്തിയാൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു യന്ത്രം അത് പ്രവർത്തിക്കുന്നത്, അതേപോലെ തന്നെ എല്ലാ ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഞാനാണ്. പരമപുരുഷനായിട്ടുള്ള പരമാത്മാവായിട്ടുള്ള ഞാൻ നിയന്ത്രിക്കുന്നു. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യണം എന്നാ പറയുന്നത്? തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തി സ്ഥാനം പ്രാപ്സ്യാസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. അർജുനനോട് പറയണം, നീ അതുകൊണ്ട് നീ എന്ത് ചെയ്യാ? ആ പരമപുരുഷനായിട്ടുള്ള പരമാത്മാവിനെ ആത്മാർപ്പണം ചെയ്യൂ. ആത്മാവും ശരീരവും മനസ്സും എല്ലാം നീ ഭഗവാന് സമർപ്പിക്കുക, ആ പരമാത്മാവിന് സമർപ്പിക്കുക. അങ്ങനെ ആ പരമാത്മാവിന്റെ പ്രസാദം കൊണ്ട് നിനക്ക് എന്ത് സാധിക്കും? പരമമായിട്ടുള്ള ശാന്തി നേടാനായിട്ട് സാധിക്കും, ശാശ്വതമായിട്ടുള്ള പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. നീ എന്ത് ചെയ്യണം? ആ പരമാത്മാവിനെ ആത്മാർപ്പണം ചെയ്യാൻ ഭഗവാൻ പറഞ്ഞാണ്. ഇനി എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു അല്ലെ ഭഗവാൻ അർജുനന്. രണ്ടാമത്തെ അധ്യായത്തില് 7ാമത്തെ ശ്ലോകത്തില്, ഏഴാമത്തെ ശ്ലോകത്തിൽ തുടങ്ങിയതാണ്, നമുക്കറിയാവുന്നതാണ് അല്ലെ. അതായത് അർജുനൻ ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിച്ചപ്പോ ഭഗവാൻ ആ ഗുരുവിന്റെ ആ ഒരു ഗാംഭീര്യത്തോടെ അർജുനന് ഉപദേശങ്ങൾ കൊടുത്തു തുടങ്ങിയതാണ്. ഇപ്പൊ ലാസ്റ്റ് 63ാമത്തെ ശ്ലോകത്തിൽ വന്നിട്ട് ഭഗവാൻ എന്താ പറയുന്നത്? ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയാ വിമൃശൈതദശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ചതിന് ശേഷം ഹിതമെന്ന് തോന്നുന്നതെന്തോ അത് ചെയ്യുക. അപ്പൊ നിനക്ക് ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്കറിയാലോ, നമ്മളും ഉണ്ടായിരുന്നു കൂടെ. അർജുനന് ഭഗവാൻ ഇത് പറഞ്ഞു കൊടുക്കും, ഉപദേശങ്ങളൊക്കെ കൊടുക്കുമ്പോ നമ്മളും കേട്ടുകൊണ്ട് ഇങ്ങനെ പോരായിരുന്നു. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പൊ പറഞ്ഞു കൊടുത്തിട്ട് ലാസ്റ്റ് എന്താ ഭഗവാൻ പറയുന്നത്? ഇപ്പൊ നിനക്ക് ഇത്രയും രഹസ്യമായ ജ്ഞാനം ഞാൻ നിനക്ക് വിവരിച്ചു തന്നു. ഇനി നീ എന്ത് ചെയ്യണം? നിനക്ക് ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. യഥേച്ഛസി തഥാ കുരു. അതായത് നിനക്ക് ഹിതമാണ്, നിനക്ക് ശരിയെന്ന് തോന്നുന്നത് എന്താണോ അത് നീ പ്രവർത്തിക്കുക. അപ്പൊ ഞാൻ എല്ലാ രീതിയിലും നിനക്കിപ്പോ പറഞ്ഞു മനസ്സിലാക്കി തന്നു. രഹസ്യമായിട്ടുള്ളതും അതീവ രഹസ്യമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ഞാൻ നിനക്ക് പറഞ്ഞു തന്നു. ഇനി നീ എന്ത് ചെയ്യണം? സമഗ്രമായി ആലോചിച്ചതിന് ശേഷം നിനക്ക് ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. ഇവിടെ നമുക്ക് എന്താ മനസ്സിലാക്കേണ്ടത്? ഭഗവാൻ ഒരാളെ നിർബന്ധിക്കുന്നില്ല, എല്ലാവർക്കും അതിനുള്ള വഴികൾ കാണിച്ചു തരുന്നു. പിന്നെ സ്വാതന്ത്ര്യം നമുക്ക് തരുന്നുണ്ട്. നമുക്ക് ഏതാണോ ശരിയെന്ന് തോന്നുന്നത് നമ്മൾ അത് ചെയ്യുക എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭഗവാൻ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല? നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ ഭഗവാൻ ഇടപെടുന്നില്ല, അത് നമ്മുടെ ഇഷ്ടമാണ്. പക്ഷെ നമുക്ക് എല്ലാ വഴികളും പറഞ്ഞു തന്ന് നമുക്ക് ഹിതമെന്ന് തോന്നുന്നത് നമുക്ക് തിരഞ്ഞെടുക്കാം. ഇവിടെ ഭഗവാൻ അർജുനനോട് അത് തന്നെയാണ് പറയുന്നത്. സർവഗുഹ്യതമം ഭൂയ ശൃണു മേ പരമം വചഃ ഇഷ്ടോസി മേ ദൃഢമിതി തതോ വക്ഷ്യാമി തേ ഹിതം. ഇനി എന്താ പറഞ്ഞത്? എന്തുകൊണ്ടാണ് അർജുനൻ ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ കാരണം? എനിക്ക് എത്രയും പ്രിയപ്പെട്ട സുഹൃത്തായതിനാലാണ് പരമഗുഹ്യമായ ഈ ജ്ഞാനം, സർവോത്തമമായ ഈ ഉപദേശം നിനക്ക് നൽകുന്നത്. ഇനിയും കേൾക്കൂ, നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, മേന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ എന്നിട്ടും ഭഗവാൻ ഇതിനു മുന്നും പറഞ്ഞില്ല, നീ എന്റെ സുഹൃത്തായതുകൊണ്ട്, നീ എന്റെ മിത്രമായത് കൊണ്ടാണ് ഞാൻ നിനക്ക് ഇത്രയും രഹസ്യമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നെന്ന് പറഞ്ഞു. ഫസ്റ്റും പറഞ്ഞു ഭഗവാൻ നീ എന്റെ ഭക്തനും കൂടി ആയതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞു. ഇനിയും ഭഗവാൻ വീണ്ടും പറയാണ്, നിന്നോട് ഞാനിത് വീണ്ടും വീണ്ടും പറയണത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഗുഹ്യമായിട്ടുള്ള അത്ര രഹസ്യമായിട്ടുള്ള ജ്ഞാനം നിനക്ക് പറഞ്ഞു തന്നതും നിനക്ക് ഞാൻ ഇത്രയും ഉപദേശങ്ങളും തന്നതും എന്തുകൊണ്ടാണ്? നീ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തായത് കൊണ്ടാണ്. അപ്പൊ വീണ്ടും അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്, നീ എന്റെ അത്രയും പ്രിയപ്പെട്ട സുഹൃത്തായത് കൊണ്ടാണ് നിനക്ക് ഈ രഹസ്യമായ അറിവും ഉപദേശങ്ങളും ഞാൻ തന്നത്. ഇനിയും കേൾക്കൂ. അതൊക്കെ എന്തിനാ വേണ്ടി പറയുന്നത്? നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതെല്ലാം പറയുന്നത്. അപ്പൊ ഭഗവാൻ ഒന്നുകൂടി പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അർജുനൻ എന്താണ് തീരുമാനിക്കുന്നതെന്ന് അറിയില്ലല്ലേ. അപ്പൊ ഭഗവാൻ ഒന്നുകൂടി പറഞ്ഞു കൊടുക്കാണ്,
നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതെല്ലാം പറഞ്ഞു തരുന്നത്. ഇപ്പൊ 2 3 പ്രാവശ്യം ഭഗവാൻ പറഞ്ഞ നീ എന്റെ സുഹൃത്തായതുകൊണ്ടാണ് നിനക്ക് ഇത്രയും രഹസ്യമായിട്ടുള്ള ജ്ഞാനം ഞാൻ നിനക്ക് ഉപദേശിച്ച് നൽകുന്നത്. അപ്പൊ ഇനിയും നീ കേൾക്ക്, കാരണം ഇത് നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞു തരുന്നത് എന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയാണ്. ഇനി എന്താ പറയുന്നത്? ഇനിയും ഒന്നും കൂടി കൺക്ലൂഷൻ പറഞ്ഞു കൊടുക്കണം. എന്താ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്? മന്മനാഭവ മത്ഭക്ത ഭക്ത മന്മനാഭവ മത്ഭക്തോ മത്യാജീമാ നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസിമേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. ഭഗവാൻ ഇവിടെ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ഏറ്റവും ആവശ്യമായ ഒരു കാര്യം ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. എന്താണ് ചെയ്യേണ്ടത്? നീ എപ്പോഴും ഓർക്കണം, എന്റെ ഭക്തനാവണം, എന്നെ ആരാധിക്കണം, എന്നെ പ്രണമിക്കണം. അങ്ങനെ ചെയ്തു പോന്നു കഴിഞ്ഞാൽ നിനക്ക് നിശ്ചയമായിട്ടും എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. കാരണം എന്താണ്? എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. എപ്പോഴും ഭഗവാൻ ഓർത്തുകൊണ്ടിരുന്ന ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനായിട്ട് മാറും ആ വ്യക്തി. ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്തു പോന്നു കഴിഞ്ഞാൽ നിനക്ക് തീർച്ചയായിട്ടും എന്നെ പ്രാപിക്കാൻ സാധിക്കും. കാരണം എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. നീ എന്നെ ഓർത്തില്ലെങ്കിലും ഞാൻ നിന്നെ ഓർക്കും. ആ ഒരു സമയം അല്ലെ, ഭഗവാനെ നമുക്ക് ഓർക്കാൻ സാധിച്ചില്ലെങ്കിലും ഭഗവാൻ നമ്മളെ ഓർക്കും. കാരണം നമ്മള് എപ്പോഴും ഭഗവാനെ ഓർത്തുകൊണ്ടിരിക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുക, ഭഗവാനെ പ്രണമിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഭഗവാൻ പറയുന്നത്. എപ്പോഴും ഭഗവാനെ ഓർക്കുക. മന്മനാഭവ മത്ഭക്തോ മത്യാജീമാ നമസ്കരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസിമേ എന്നാ പറയുന്നത് ഭഗവാൻ. ഇനി എന്താ പറയുന്നത്? നീ എപ്പോഴും, അപ്പൊ ഭഗവാൻ പറയുന്നതാണ്, നീ എപ്പോഴും എന്നെ ഓർക്കുക, എനിക്ക് എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്ത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കും. കാരണം നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയുന്നു. എന്നിട്ട് ഭഗവാൻ ഇനി എന്താ പറഞ്ഞ അടുത്തല്? നീ എല്ലാ ധർമ്മങ്ങളും ത്യജിച്ച് എന്നെ ശരണം പ്രാപിക്കാൻ. അതായത് സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവ പാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുചഃ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട. ഇനി എന്താ പറഞ്ഞത്? നീ എല്ലാ ധർമ്മങ്ങളും വിട്ട് നീ എന്നെ ശരണം തേടിക്കോളൂ, അപ്പോഴും ഞാൻ നിന്നെ എന്ത് ചെയ്യും? എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്ന് നിന്നെ ഞാൻ ബോധിപ്പിക്കും. നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല, നീ ഒട്ടും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നീ എപ്പോഴും എന്നെ ഓർക്കുന്നുണ്ട്, നീ എന്താ പറഞ്ഞത്? നീ എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ പ്രണമിക്കുകയും ആരാധിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നീ എന്ത് ചെയ്യാൻ? നിനക്ക് എല്ലാ ധർമ്മങ്ങളും വിട്ട് നിനക്ക് എന്നെ ശരണം തേടാം. അങ്ങനെയാണെങ്കിൽ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്ന് ഞാൻ മോചിപ്പിക്കും, നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അർജുനനോട് ഭഗവാൻ തീർത്ത് പറയാണ്, നീ എപ്പോഴും എന്നെ ഓർക്കണം, എന്റെ ഭക്തനാവണം, എന്നെ പ്രണമിക്കണം, എന്നെ ആരാധിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിനക്ക് എന്ത് സാധിക്കും? എല്ലാ ധർമ്മങ്ങളും പറഞ്ഞിരിക്കുന്ന എല്ലാ ധർമ്മങ്ങളും ത്യജിച്ച് നീ എന്നിൽ ശരണം പ്രാപിക്കുകയാണെങ്കിൽ സകല പാപ പ്രതികരണങ്ങളിൽ നിന്ന് നിന്നെ മോചിപ്പിക്കാം, നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ എവിടെ വന്നിട്ട് ഇത് പറയുന്നത്? ലാസ്റ്റ് ശ്ലോകത്തിൽ വന്നിട്ട് പറയാണ് അല്ലെ, 66ാമത്തെ ശ്ലോകത്തില് ഇതില് വന്നിട്ട് പറയാണ് ഭഗവാൻ ഇവിടെ. ഇനി എന്താ പറയണത്? ഇതം തേനാ തപസ്കായ നാ ഭക്തായ കഥാചന നാ ശുശ്രൂഷവേ ചാച്യം നചാ മാം യോപ്യസൂയതി. തപസ്സോ ഭക്തിയോ ഇല്ലാത്തവർക്കും ഭക്തി സേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർക്കും എന്നോട് അസൂയുള്ളവർക്കും രഹസ്യമായി ജ്ഞാനം ഉപദേശിക്കരുത്. ഇനി ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? തപസ്സില്ലാത്തവർക്ക്, ഭക്തി ഇല്ലാത്തവർക്ക്, ഭക്തി സേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർക്ക്, അല്ലെങ്കിൽ ഭഗവാനോട് അസൂയുള്ളവർക്ക്, ഇത്തരത്തിലുള്ളവർക്ക് ആർക്കും എന്ത് കൊടുക്കരുത്? ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം ഉപദേശിക്കാനായിട്ട് പാടില്ല എന്ന് ഭഗവാൻ പറയുന്നത് ഇവിടെ. തപസ്സില്ലാത്തവർക്കോ ഭക്തി ഇല്ലാത്തവർക്കോ ഭഗവാന്റെ സേവനത്തിൽ ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക്, അല്ലെങ്കിൽ അതിൽ വിശ്വാസമില്ലാത്തവർക്ക്, ഭഗവാനോട് അസൂയുള്ളവർക്കൊന്നും എന്ത് പറഞ്ഞു കൊടുക്കാൻ പാടില്ല? ഭഗവാനെ കുറിച്ചുള്ള ഈ ജ്ഞാനം പറഞ്ഞു കൊടുക്കാനായിട്ട് പാടില്ല. യാ ഇദം പരമം ഗുഹ്യം മത്ഭക്തേഷ്വപിധാശ്രിത്യാസ്യതി ഭക്തിമയി പരാം കൃത്വാ മാമേ വൈഷ്യത്യ സംശയഃ. പരമരഹസ്യമായി ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ഈ ജ്ഞാനം, ഭഗവാന്റെ ഈ വാണി ഭഗവാന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് എന്ത് സുനിശ്ചിതമാണ്? ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അയാൾ അവസാനം എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യുന്നു. മാതാജിയുടെ ടിക്കറ്റ് ഓക്കെ. കൃഷ്ണ മാതാജി അങ്ങനെയല്ല,
മനുഷ്യേഷു കശ്ചിൻ മേ പ്രിയ കൃത്തമഃ ഭവിതാനാച മേ തസ്മാത് അന്യ പ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. ഇവിടെ എന്ന് പറഞ്ഞ അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ വേറൊരാളില്ല എന്ന് പറഞ്ഞ അത്രയും പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ് ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു വ്യക്തി. ഇനി ഒരിക്കലും അത് ഉണ്ടാവുകയുമില്ല. ഇമം ധർമ്മ്യം സംവാദമാവയോ ജ്ഞാനയജ്ഞേന തേനാഹം ഇഷ്ടം സ്യാമീതി മേ മതിഹി. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായി ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഇവിടെ എന്താ പറയണത്? നമ്മൾ തമ്മിൽ നടത്തുന്ന ഈ പാവനമായി സംഭാഷണം ബുദ്ധി കൊണ്ട് പഠിക്കുന്നവര് ഭഗവാനെ ആരാധിക്കുകയാണ്, ഭഗവാനെ ബുദ്ധി കൊണ്ട് ആരാധിക്കുകയാണെന്ന് ഭഗവാൻ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ശ്രദ്ധവാനാനസൂയശ്ച ശൃണുയാതാപി ധിയോ നരഃ സോപി മുക്ത ശുഭാം ലോകാൻ പ്രാപ്നുയാത് പുണ്യകർമ്മണാം. അസൂയ തീണ്ടാതെയും വിശ്വാസത്തോടു കൂടിയും ഇത് ശ്രദ്ധിക്കുന്നവൻ പാപ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനായി പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭങ്ങളായ ലോകങ്ങളിലെത്തും. അപ്പൊ അസൂയയില്ലാതെ വിശ്വാസത്തോടു കൂടി ഇത് ശ്രദ്ധിക്കുന്നവൻ എന്ത് സാധിക്കും? പാപ പ്രതികരണങ്ങളിൽ നിന്നെല്ലാം മുക്തനായിട്ട് പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭങ്ങളായ ലോകങ്ങളിൽ എത്താനായിട്ട് സാധിക്കും. ഇപ്പൊ എന്ത് വേണം? ഭഗവാനോട് അസൂയയില്ലാതെ, ഇപ്പൊ ഭഗവാനെ കുറിച്ച് കേൾക്കും തോറും അർജുനന് ഭഗവാനോടുള്ള ഭക്തി വർദ്ധിച്ച് വരാണ് വരുന്നത് അല്ലെ. നേരെ മറിച്ച് ഇത് കേൾക്കും തോറും അസൂയ ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഭഗവാനിൽ വിശ്വാസം ഇല്ലാതെയാണെന്നെങ്കിൽ അവർക്ക് എന്താണ്? അവർക്ക് പാപമായിരിക്കും കിട്ടുന്നത്. നേരെ മറിച്ച് അസൂയ ഇല്ലാതെ വിശ്വാസത്തോടു കൂടി ഇത് ശ്രദ്ധിക്കുന്നവന് പാപ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭങ്ങളായിട്ടുള്ള ലോകങ്ങളിലേക്ക് എത്താനായിട്ട് സാധിക്കും. കച്ചിദേതച്ഛ്രുതം പാർത്ഥ ത്വയൈകാഗ്രേണ ചേതസ കച്ചിദജ്ഞാന സമ്മോഹ പ്രാണഷ്ടാസ്തേ ധനഞ്ജയ. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോട് കൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുള്ളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? അപ്പൊ അർജുനനോട് ചോദിക്കാണ് ഭഗവാൻ, ഇപ്പൊ നിന്റെ സംശയങ്ങളൊക്കെ മാറില്ലേ? അജ്ഞാനം കൊണ്ടാണ് നിനക്ക് എന്തുണ്ടായിരുന്നത്? ഈ വ്യാമോഹമെല്ലാം വന്നത്. ഇപ്പൊ അതൊക്കെ നിന്റെ മാറിയില്ലേ? നീ ഇതൊക്കെ ശ്രദ്ധയോട് കൂടിയല്ലേ കേട്ടത് എന്ന് അർജുനനോട് ഭഗവാൻ ചോദിക്കാണ്. അർജുനൻ ആരാണ്? ഇപ്പൊ ഭഗവാന്റെ ശിഷ്യനാണ് അല്ലെ. ആ ശിഷ്യനോട് ഒരു ഗുരു ചോദിക്കുന്നതാണ്. കാരണം ഗുരു ശിഷ്യന്റെ സംശയങ്ങളൊക്കെ ചോദിച്ചതനുസരിച്ച് എല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പൊ ആ ഗുരു അറിയണം അല്ലെ, ഗുരുവിന് തന്റെ ശിഷ്യന് എല്ലാം മനസ്സിലായിരുന്നു. അപ്പൊ ചോദിക്കാണ്, ഞാനിപ്പോ ഈ പറഞ്ഞതൊക്കെ നീ ശ്രദ്ധയോട് കൂടിയല്ല കേട്ടത്, നിനക്കതൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചില്ലേ? നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ എന്ന് ചോദിക്കാണ്. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? അർജുന ഉവാച നഷ്ടമോഹാസ്മൃതിർലബ്ധാത് ത്വത്പ്രസാദാന്മയാച്യുത സ്ഥിതോസ്മി ഗതസന്ദേഹ കരിഷ്യേ വചനം തവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. അപ്പൊ അർജുനൻ പറയാണ്, കൃഷ്ണ, അച്യുത, എന്റെ വ്യാമോഹം തീർന്നു, എന്റെ വ്യാമോഹങ്ങളൊക്കെ ഇപ്പൊ തീർന്നു. അങ്ങയുടെ കാരുണ്യം കൊണ്ട് എനിക്ക് എന്റെ ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനാണ്, സംശയരഹിതനാണ്. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറായിരിക്കുന്നു. അതായത് ഗുരുവിന്റെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് ഞാൻ തയ്യാറാണ് എന്ന് അർജുനൻ ഭഗവാനോട് പറയാണ്. സഞ്ജയ ഉവാച ഇത്യഹം വാസുദേവസ്യ പാർത്ഥസ്യ ച മഹാത്മനഃ സംവാദമിമശ്രൗഷ അത്ഭുതം രോമഹർഷണം. സഞ്ജയൻ പറഞ്ഞു, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ സന്ദേശം എന്നെ കോൾമയിർ കൊള്ളിക്കുന്നു. സഞ്ജയൻ പറയാണ്, ഇപ്രകാരം മഹാത്മാക്കളായിട്ടുള്ള കൃഷ്ണനും അർജുനനും തമ്മിൽ നടത്തിയ സംഭാഷണം എനിക്ക് കേൾക്കാനായിട്ട് സാധിച്ചു. അത്ഭുതകരമായ ഈ സന്ദേശം എന്നെ കോൾമയിർ കൊള്ളിക്കുന്നു. എനിക്കത് ആ സന്തോഷം കൊണ്ട് എന്ത് സാധിക്കുന്നില്ല, അത് പറയാനായിട്ട് സാധിക്കുന്നില്ല. അത്രയും സന്തോഷമാണ് ആരനുഭവിക്കുന്നത്? സഞ്ജയൻ അനുഭവിക്കുന്നത്. കാരണം സഞ്ജയന് ഭഗവാനും കൃഷ്ണനും തമ്മിലുള്ള നടത്തിയ സംഭാഷണം എവിടെയാണ്? കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് എല്ലാം കേൾക്കാണ് ആ സന്ദേശം. അതുകൊണ്ട് തന്നെ അത്ഭുതകരമായിട്ടുള്ള ഈ സന്ദേശം കോൾമയിർ കൊള്ളിക്കാണ് സഞ്ജയന്.
വ്യാസപ്രസാദച്യുതവാനേതത് ഗുഹ്യമഹം വ്യാസപ്രസാദച്യുതവാനേതത് ഗുഹ്യമഹം പരം യോഗം യോഗേശ്വരാത് കൃഷ്ണ സാക്ഷാൽ കഥയതാ സ്വയം. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായി യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. അപ്പൊ ഇവിടെ വ്യാസമഹർഷിയെ ആര്? സഞ്ജയൻ. കാരണം സഞ്ജയന്റെ ഗുരുവാണ് വ്യാസദേവൻ. ആ ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ടാണ് ഭഗവാന്റെ ഈ രഹസ്യമായ ഈ സംവാദം, അർജുനനും തമ്മിലുള്ള ഈ സംവാദം കേൾക്കാൻ ആർക്ക് സാധിച്ചത്? സഞ്ജയന് സാധിച്ചത്. കാരണം ഗുരുവിന്റെ കാരുണ്യമില്ലാതെ നമുക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. ഇവിടെ സഞ്ജയന് ഇത് സാധിച്ചത് എങ്ങനെയാണ്? സഞ്ജയന്റെ ഗുരുവായിട്ടുള്ള വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് വ്യാസദേവൻ ഈ സമയത്ത് ആ ഗുരുവിനെ സ്മരിക്കാണ്. ആ പരമരഹസ്യമായ യോഗം ഭഗവാൻ അർജുനൻ ഉപദേശിച്ചത് തന്റെ ഗുരുവായിട്ടുള്ള വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ടാണ് അതിന് സാധിച്ചത് എന്ന് ഇവിടെ ആര് പറയാണ്? സഞ്ജയൻ പറയാണ്. രാജൻ സംസ്മൃത്യ സംവാദം ഇമം അത്ഭുതം കേശവാർജുനയോ പുണ്യം ഹൃഷ്യാമി ച മുഹുർമുഹു. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായി പുണ്യസംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദ പുളകിതനാകുന്നു രാജാവേ. അപ്പൊ പറയണ കൃഷ്ണനും അർജുനനും തമ്മിൽ നടത്തിയ ഈ പുണ്യസംവാദം അത് വീണ്ടും വീണ്ടും ഓർക്കും തോറും എനിക്ക് എന്താ സംഭവിക്കുന്നത്? ഞാൻ ആനന്ദ പുളകിതനാകാണ്. രാജാവിനോട് പറയാണ്, ധൃതരാഷ്ട്രനോട് പറയാണ്, കൃഷ്ണനും അർജുനനും തമ്മിൽ നടത്തിയ ഈ പുണ്യമായ സംവാദം ഇത് ഓർക്കും തോറും എന്റെ മനസ്സിൽ എന്താണ്? ആനന്ദ പുളകിതനാകാണ് രാജാവേ. ധൃതരാഷ്ട്രോട് പറയാണ്. തച്ച സംസ്മൃത്യ രൂപമത്യത്ഭുതം ഹരേ വിസ്മയോ മേ മഹാൻ രാജൻ ഹൃഷ്യാമി ച പുനഃ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. അപ്പൊ രാജാവിനോട് പറയാണ്, കൃഷ്ണന്റെ അത്ഭുതാവഹമായിട്ടുള്ള രൂപം അത് ഓർക്കും തോറും എന്റെ മനസ്സിൽ വിസ്മയങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് സന്തോഷമുണ്ടാകുന്നു. ഇപ്പൊ വ്യാസമഹർഷിയുടെ കാരുണ്യം കൊണ്ട് സഞ്ജയന് ഭഗവാന്റെ വിശ്വരൂപം കാണാൻ സാധിച്ചു, നാരായണ രൂപം കാണാൻ സാധിച്ചു, ശ്രീകൃഷ്ണ രൂപം കാണാൻ സാധിച്ചു. എല്ലാതും കാണാൻ സാധിച്ചില്ല. അതെന്തുകൊണ്ടാണ്? ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ടാണ് സാധിച്ചത്. ആ രൂപങ്ങള് മനസ്സിൽ ഓർക്കും തോറും എന്താണ് വിസ്മയം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ആർക്ക്? സഞ്ജയന്. ആരോടാ പറയണത് ഇതൊക്കെ? രാജാവിനോട് പറയാണ്, ധൃതരാഷ്ട്രോട് പറഞ്ഞു കൊടുക്കാണ്. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർവിജയോ ഭൂതിർ ധ്രുവാ നിതിർമതിർമമാം. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർവിജയോ ഭൂതിർ ധ്രുവാ നിതിർമതിർമമാം. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഫസ്റ്റ് നമ്മളിത് തുടങ്ങുന്നത് എങ്ങനെയാണ്? ധൃതരാഷ്ട്ര ഒരു ചോദ്യത്തിൽ നിന്നാണ് ഭഗവത്ഗീത തുടങ്ങുന്നത് അല്ലെ? എന്താ ചോദിച്ചത്? ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുൽതവഃ മാമക പാണ്ഡവശ്ചൈവ കിമ കുർവത സഞ്ജയ. ഇവിടെ ലാസ്റ്റില് സഞ്ജയൻ എന്താ പറയണത്? എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർവിജയോ ഭൂതിർ ധ്രുവാ നിതിർമതിർമമാ. എന്താ പറഞ്ഞത്? എവിടെയാണോ യോഗേശ്വരനായ കൃഷ്ണനുള്ളത്, എവിടെയാണോ വില്ലാളി വീരനായ അർജുനനുള്ളത്, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ലാസ്റ്റ് സഞ്ജയന്റെ അഭിപ്രായം പറയാണ്. എന്താണ് പറഞ്ഞത്? എവിടെയാണോ കൃഷ്ണനുള്ളത്, എവിടെയാണോ അർജുനനുള്ളത്, യോഗേശ്വരനായ കൃഷ്ണനും വില്ലാളി വീരനായ അർജുനനും ഉള്ളത്, അവിടെയാണ് എന്തുണ്ടാകുന്നത്? വിജയവും ഐശ്വര്യവും അസാധാരണമായ ശക്തിയും ഉണ്ടാകുന്നത്. ഇതാണ് എന്റെ അഭിപ്രായം എന്ന് ഇവിടെ സഞ്ജയൻ ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കാണ്. എത്ര യോഗേശ്വര കൃഷ്ണ എത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർവിജയോ ഭൂതിർ ധ്രുവാ നിതിർമതിർമമാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവവൃന്ദി की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय, निताय गौर प्रमानंदे. हरि हरि बोल. हरे कृष्ण. सर्वं कृष्णार्पणमस्तु. ओम तत्सत्. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഭഗവാന്റെ കാരുണ്യത്തോടെ 18 അധ്യായം
രണ്ടാമത്തെ ലെവലിൽ 700 ശ്ലോകം നമുക്ക് മുഴുവനാക്കാനായിട്ട് സാധിച്ചു. ഹരേ കൃഷ്ണ, എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ, എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. നമുക്കപ്പൊ ക്വസ്റ്റ്യൻ ആൻസർ നമ്മൾ ഒട്ടും നോക്കിയിട്ടില്ല തോന്നുന്നു ഇതില്. ഇല്ല മാധവജി, നോക്കാനുണ്ട്. ഹരേ കൃഷ്ണ. അങ്ങനെ 18 അധ്യായം കഴിഞ്ഞു നമ്മള്. രണ്ടാമത്തെ ലെവല് തുടങ്ങിയപ്പോ നമുക്ക് എത്രയോ ദിവസം ഉണ്ടാവും? ഒരു മാസം മുകളിൽ പോയി തോന്നുന്നു അല്ലെ? നമ്മള് 30-35 ദിവസം എത്തിയോ? അറിയോ? എനിക്കറിയില്ല. ഒക്ടോബർ 25 തുടങ്ങിയതാണ് മാതാജി. ഒക്ടോബർ 25. അപ്പോഴും 35 മേലെ പോയി. അതില് ക്ലാസ് ഇല്ലാതിരിക്കുന്ന ദിവസങ്ങളില്ലേ? ഏകാദശിയുള്ള ദിവസങ്ങളൊന്നും നമുക്ക് ക്ലാസ് 2-3 ദിവസം ക്ലാസ് ഉണ്ടായിട്ടില്ലല്ലോ മാതാജി. ക്ലാസ് ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ അങ്ങനെയും പോയിട്ടുണ്ടാവും. എന്നാലും പിന്നെ പുതിയതാണോ നിങ്ങള്? നെറ്റ് വന്നിട്ടുള്ളതല്ലേ? അതാ ഇത് ഭഗവാന്റെ തുറന്നിട്ടില്ല. അനുഗ്രഹത്തിൽ എല്ലാ ഇങ്ങോട്ടും ക്ലാസ്സും തരാമോ? കേൾക്കാനും പറ്റി മാതാജി. അറ്റൻഡ് ചെയ്യാൻ താക്കോല് പറ്റി. കൊണ്ടോ? അത് ഇങ്ങോട്ടാ ബോട്ടിലിരിക്കാ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് എല്ലാ ദിവസവും ക്ലാസ് ഒക്കെ കിട്ടിയവരുണ്ട് എല്ലാവരും? ആരെങ്കിലും? എല്ലാ ക്ലാസ്സും കിട്ടി മാതാജി. ഈ പ്രാവശ്യം എല്ലാ ക്ലാസ്സും കിട്ടി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് എന്ത് മാതാജി? ഹരേ കൃഷ്ണ മാതാജി, ഇപ്പൊ വീണ്ടും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ 18 അധ്യായത്തില് ആകെ 7 ചോദ്യങ്ങളേ ഉള്ളൂ. 18 അധ്യായത്തിൽ ചോദ്യം 7 ഇട്ടിട്ടുള്ളൂ. പക്ഷെ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇല്ല മാതാജി, ഫസ്റ്റ് ലെവലിൽ 12 ചോദ്യങ്ങൾ തന്നിട്ടുണ്ടല്ലോ. അതിലുണ്ട് ജ്ഞാനവും തപസ്സും ബുദ്ധിയല്ല. ഫസ്റ്റ് ലെവലിൽ തന്നിട്ടുണ്ട്. ലെവലിൽ മാത്രല്ല, ഇതില് നമുക്ക് കുറെ ഉണ്ട് എഴുതാനായിട്ട്. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ഇടാണെങ്കിൽ ഇതില് കുറെ ക്വസ്റ്റ്യൻ ഇടാനുണ്ട് അല്ലെ? കാരണം ഓരോ ഗുണത്തിലുള്ളവരുടെ ബുദ്ധി പറയുന്നുണ്ട്, ജ്ഞാനം പറയുന്നുണ്ട്, കർമ്മം പറയുന്നുണ്ട്, കർത്താവ് പറയുന്നുണ്ട്. പറയുന്നില്ല ഇതില് കുറെ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. അത് മുഴുവനും നമ്മൾ എന്ത് ചെയ്യാ? അത് എഴുതിയിട്ട് എഴുതി വെക്കുക. അപ്പൊ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ആയിട്ട് ഇടണമെങ്കിൽ ഇത് മുഴുവനും പറയണം. അതുകൊണ്ട് ഞാൻ അത് ഇട്ടില്ല എന്നുള്ളൂ. കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ മാതാജി? കേശിനിഷൂദനൻ ഋഷികേശൻ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് അർജുനൻ ഭഗവാനെ കേശിനിഷൂദന ഋഷികേശ എന്ന് സംബോധന ചെയ്തിരിക്കുന്നത്? അല്ല, അത് കേശിയെ ഹനിച്ചതുകൊണ്ട് കേശിനിഷൂദന എന്ന് പറയുന്നത്. അർജുനൻ ഇവിടെ സംബോധന ചെയ്യാൻ കാരണം എന്താ? അർജുനൻ അച്യുതാന്ന് വിളിച്ചു. അർജുനന്റെ സംശയങ്ങൾ സംശയമാണ് അസുരനെ ഇല്ലാതാക്കുന്നതുകൊണ്ട്. ആഗ്രഹിക്കുന്ന എന്താണ്? അർജുനന്റെ സംശയമാകുന്ന സംശയത്തെ അസുരനായിട്ടാണ് ഉപമിക്കുന്നത് അല്ലെ? ആ സംശയമാകുന്ന പോലെ അസുരനെ എപ്രകാരമാണ് വധിച്ചത്, അതേപോലെ തന്റെ സംശയങ്ങൾ ഇല്ലാതാക്കി തരുമെന്ന് ആര് പ്രതീക്ഷിക്കാണ്? അർജുനൻ. അതുകൊണ്ടാണ് അർജുനൻ ഭഗവാനോടെ കേശി നിഷൂദന ഋഷികേശ, അതേപോലെ തന്നെ ഇന്ദ്രിയങ്ങളെ അർജുനൻ നിയന്ത്രിക്കാനും ഭഗവാന് സാധിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇങ്ങനെ വിളിക്കുന്നത്. കർമ്മനിർവഹണത്തിന്റെ 5 ഘടകങ്ങൾ ഏതൊക്കെയാണ്? അധിഷ്ഠാനം, കർമ്മം ചെയ്യുന്ന ആള്, കാരണങ്ങൾ, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പരമാത്മാവ്. അതിലേറ്റവും പ്രധാനം നമുക്ക് എന്താണ്? ഒഴിച്ചുകൂടാത്തെല്ലാം വേണം, പക്ഷെ പരമാത്മാവ് കൂടി വേണം എന്നുള്ളത് നമ്മൾ ഓർക്കുക. അനിഷ്ടം, ഇഷ്ടം, മിശ്ര, അതെന്താണ്? അനിഷ്ടം നരകം, ഇഷ്ട സ്വർഗം, മിശ്രം നരകത്തിലേക്ക് നയിക്കുന്നത് അനിഷ്ടം, സ്വർഗത്തിലേക്ക് നയിക്കുന്നത് ഇഷ്ടം. മിശ്രം രണ്ടിലേക്ക് പോകേണ്ടി വരുന്നത്. ഒരു ബ്രാഹ്മണന്റെ, ക്ഷത്രിയന്റെ, വൈശ്യര്, ശൂദ്രങ്ങൾക്ക് ഉണ്ടാവേണ്ട ഗുണങ്ങള്. ബ്രാഹ്മണന്റെ 9 ഗുണങ്ങളല്ലേ ബ്രാഹ്മണന്റെ? ജ്ഞാനം, നൈപുണ്യം, വിശുദ്ധി, കർമ്മം, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തികം.
ഒരു ബ്രാഹ്മണന്റെ 42ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം. ആസ്തിക്യം. ഇതാണ് ഒരു ബ്രാഹ്മണന്റെ. പിന്നെ ക്ഷത്രിയന്റെ പറഞ്ഞിട്ട് പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധം ചെയ്യാനുള്ള ധൈര്യം, ഔദാര്യം, നേതൃത്വം. ഒരു ക്ഷത്രിയന്റെ. പിന്നെ ശൂദ്രന്റെ വൈശ്യന്റെ കൃഷി, ഗോരക്ഷ, കൃഷി, ഗോരക്ഷ, വ്യാപാരം. വൈശ്യരുടെ ശൂദ്രന് അധ്വാനം, മറ്റുള്ളവരെ പരിചരിക്കലും. അധ്വാനം, പരിചരണം. ഇപ്പൊ 4 കൂട്ടരുടെ പറഞ്ഞു. ശ്ലോകം 63 എന്താ ഭഗവാൻ പറഞ്ഞത്? അതിരഹസ്യമായ ജ്ഞാനം, അതിരഹസ്യമായ ജ്ഞാനമാണ് ജ്ഞാനമാണ് ഞാൻ ഉപദേശിക്കുന്നത്. നിനക്ക് പറഞ്ഞു നിനക്ക് തരുന്നത്. ഹിതമായി ഇത് ചെയ്യുക. സമഗ്രമായി ആലോചിച്ച ശേഷം നിനക്ക് നല്ല ശരിയെന്ന് നിനക്ക് തോന്നുന്നത് ഹിതമായി ചെയ്യുക. എന്തോ അത് ചെയ്യുക. തഥാ കുരു. അതെ, നിനക്ക് ഹിതമെന്നും തോന്നുന്നത് എന്തോ അത് ചെയ്യാല്ല. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് ഭഗവാൻ എന്താ പറഞ്ഞത്? നീ നിന്റെ ഇഷ്ടത്തിന് ചെയ്യാനാ പറഞ്ഞത്, എന്റെ ഇഷ്ടത്തിനല്ല ചെയ്യാൻ പറഞ്ഞത്. നിനക്ക് അതിൽ എന്താണോ ഹിതമെന്ന് തോന്നുന്നത് അത് നീ ചെയ്യൂ എന്നാ പറയുന്നത്. 63 അത്. 63 പറയുന്നത്. ഇനി 65ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞു തരുന്നത്? എപ്പോഴും ഭഗവാനെ ഓർക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുക, പ്രണമിക്കുക. എന്നാൽ നിശ്ചയമായും എന്നെ പ്രാപിക്കാൻ സാധിക്കും. അല്ലെ? എപ്പോഴും ഭഗവാനെ ഓർക്കുക, ഭഗവാനെ പ്രണമിക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുക. അങ്ങനെ ശ്ലോകം ഏതാ? 65. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് എന്തായാലും എന്നെ പ്രാപിക്കാൻ സാധിക്കും. കാരണം എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. എങ്ങനെയുള്ളവർക്ക് ഈ രഹസ്യമായ ജ്ഞാനം ഉപദേശിക്കാൻ പാടില്ല? ഭക്തിയില്ലാത്തവർക്ക്, താല്പര്യമില്ലാത്തവർക്ക്, അസൂയുള്ളവർക്ക് കൊടുക്കാൻ പാടില്ല. എന്നോട് അസൂയുള്ളവർക്കും ഭക്തി ഇല്ലാത്തവർക്ക്, ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തവർക്ക്, ഭഗവാനിൽ അല്ലെങ്കിൽ ഭക്തി ഇല്ലാത്തവർക്കൊന്നും ഈ ഒരു ജ്ഞാനം പകർന്നു കൊടുക്കാനായിട്ട് പാടില്ല എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം